എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പൊ കല്യാണ തിരക്കൊക്കെ കാരണം ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ കുക്കിങ്ങിലേക്കൊന്നും വന്നിട്ടില്ല. ഇപ്പൊ മോളും മോനും ഒക്കെ ഹണിമൂൺ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പം അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് റെസിപ്പീസ് ആണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതെന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ബട്ടൂരയ്ക്ക് വേണ്ടിയിട്ട് ഇതാ കുഴച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ബട്ടൂരയും ബട്ടൂരയ്ക്ക് എപ്പോഴും കോമ്പിനേഷൻ ചനയാണ് അല്ലേ, കടല, വെള്ളക്കടല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇവിടെ ഇപ്പോൾ ഒരു 3 സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാണ്. അപ്പൊ ഇത്രയും ആവശ്യമേ ഉള്ളൂ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ പറയത്തില്ലേ, കടല ഞാൻ 1 കിലോ കടലയൊക്കെ വേവിച്ച് അത് നന്നായിട്ട് തണുപ്പിച്ച ശേഷം ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കും. എന്നുവെച്ചാൽ എമർജൻസിക്ക് നമുക്ക് ഇതുപോലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കണമെങ്കിൽ എളുപ്പമാണ്. നമുക്ക് ഫ്രീസറിൽ നിന്ന് ഞാനെങ്ങനെ വെച്ചാൽ ഓവനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അത് കറിയിലേക്ക് ചേർക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ സവാള ഞാൻ പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഞാൻ ചോപ്പറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതാവുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പം അരിഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ സമയം കൊണ്ട് കടലയൊന്ന് എടുക്കുകയാണ്. ഞാൻ ഇതുപോലെ തന്നെ കേട്ടോ, 6 കവറിൽ 2-3 കവറുകളിൽ ആക്കി അങ്ങ് ഫ്രീസറിലേക്ക് വെക്കും. അപ്പം ഈ കറുത്ത കടലയാണെങ്കിലും ഇതുപോലെ നമ്മൾ ഒന്ന് പുഴുങ്ങിയിട്ട് നല്ലോണം തണുത്ത ശേഷം മാത്രമേ നമ്മൾ വെള്ളം എല്ലാം ഡ്രെയിൻ ചെയ്തിട്ട് ഇതുപോലെ 6 കവറിലാക്കാവൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇപ്പം ഓവനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് 1.5 മണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം സ്കൂളിലൊക്കെ പോണ കുട്ടിയൊക്കെ കൊടുത്തു വിടണമെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഇതാ പാനിലേക്ക് 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ട് 1 ടീസ്പൂണ് ഉലുവയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് പട്ട, ഇതുപോലെ ഗ്രാമ്പൂ, 2 ഏലക്കായും ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിനിയിപ്പോൾ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇതിനിടയിൽ ചെയ്യേണ്ടതൊക്കെ ഇതുപോലെ ചെയ്തു വെക്കും കേട്ടോ. അപ്പം എന്താ, ഞാൻ 2 തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 3 പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് കറക്കി എടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറിലാണെങ്കിൽ 1 അടി അടിച്ചൊന്ന് എടുത്താൽ മതി, മഷി പോലെ അങ്ങ് അരച്ചെടുക്കേണ്ട കാര്യമില്ല. ഇതാ ഇതുപോലെ വേണം നമ്മളിത് എടുക്കേണ്ടത്. ഇപ്പൊ ചത്തി ഉണ്ട്, നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. ഇപ്പൊ സവോള ഇതാ ഇതുപോലെ ഒന്ന് വഴണ്ടു വരുന്ന സമയത്ത് ഇതെന്താ അറിയാവോ, കൽപ്പാസി സ്റ്റോൺ എന്നാണ് പറയണത്. തമിഴ്നാട്ടില് കൂടുതൽ തമിഴര് കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫ്ലവർ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയത്തില്ല. ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഈ ഫ്ലവർ ഉപയോഗിക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ ഈ കറിക്ക്. നിങ്ങൾ വെളിയിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നോക്കിയാൽ മതി. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ച മണം മാറത്തക്ക രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പൊ അതിനിടയിൽ നമ്മുടെ ആ കടല ഡീഫ്രോസ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മള് ഈ ബട്ടൂരയുടെ കൂടെ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, കടലയ്ക്ക് ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ള കടലയായിരിക്കും നമുക്ക് കിട്ടണത്. എന്നിട്ട് ഇതാ ഈ തക്കാളി നമ്മൾ ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ടിട്ട് ഇതെല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. അപ്പം അതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പം ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇത് ഗ്രേവി ആയിട്ട് ഞാൻ എടുക്കുകയാണെന്ന്. ഗ്രേവി ആയിട്ടൊന്നും അല്ല എടുക്കണത്, ആ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇത് നല്ല ഒരു പരുവത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലെ ഇട്ടിട്ട് ഇളക്കി ഇളക്കി ഇതാ ഇതുപോലെ ഒരു കുഴമ്പ് പരുവത്തിലാണ് നമ്മളിത് എടുക്കണത്. അതിനുശേഷം നമുക്ക് കുറച്ചധികം മല്ലിയില ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പക്ഷെ ഇതിന് എപ്പോഴും നല്ലത് മല്ലിയില തന്നെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം.
അത്യാവശ്യം വലിപ്പത്തിൽ നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു രീതിക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഇനിയിപ്പോ ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബട്ടൂര എങ്ങനെയാണ് ഞാൻ കുഴച്ചെടുത്തതെന്ന് വെച്ചാല് നമ്മള് ഞാനിവിടെ 4 കപ്പ് ഗോതമ്പ് മാവും 1 കപ്പ് റവയും അതുപോലെ തന്നെ 1/2 കപ്പ് തൈര് പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആ തൈരിന്റെ ആ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ച ശേഷം പാകത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുത്തത്. അല്ലാതെ ഇതിലേക്ക് വേറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാ നല്ലോണം കുഴച്ചെടുത്ത് വന്നതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോ തന്നെ നല്ല പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്ന ഉടനെ നിങ്ങൾ തിരിച്ചിടാൻ നിൽക്കരുത്. പൊങ്ങി ഒരു സെക്കൻഡ് കഴിഞ്ഞ ശേഷം മാത്രമേ തിരിച്ചിടാവൂ. എങ്കിൽ മാത്രമേ ഇത് താഴ്ന്നു പോകാതിരിക്കത്തുള്ളൂ. നമ്മൾ ഈ ബട്ടൂര പൊരിച്ച് പുറത്തെടുത്ത ശേഷം അത് താഴാതിരിക്കണമെങ്കിലുള്ള ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതുപോലെ പൊങ്ങി വന്ന ഉടൻ മറിച്ചിട്ട് കളയരുതേ. 1 സെക്കൻഡ് കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കാവൂ. മറിച്ചിട്ടിട്ട് വീണ്ടും ഇതൊന്ന് റെഡിയായ ശേഷം മാത്രം നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്താൽ മതി. ഇത് എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബട്ടൂരയാണ്. അപ്പൊ ബട്ടൂര ഒരുപാട് ഉണ്ടാക്കണതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഇന്നിപ്പോ ഞാൻ ആ ബട്ടൂരയ്ക്ക് വേണ്ടി നിൽക്കാത്തത് കേട്ടോ. കാരണം വേറെയും കുറച്ച് റെസിപ്പീസ് നമ്മൾ ഇന്നിപ്പോ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മളുടെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ചനയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യാത്തവരൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്കൊന്ന് ഫീഡ്ബാക്ക് തരണേ. പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ ചൂടോടെ കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാനിങ്ങനെയാണ് എല്ലാം പെട്ടെന്ന് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരിക്കുന്ന കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഉള്ളു കണ്ടോ. നല്ല സോഫ്റ്റ് ആണ് ഉൾഭാഗം. ശരിക്കും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ബട്ടൂര ഒന്നും നമുക്ക് അത്ര ഇഷ്ടമാകത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇനിയിപ്പം എല്ലാവരും ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. നമ്മുടെ ടേബിളിൽ ഒരാളൂടെ കൂടി, ഒരാൾ കുറഞ്ഞു കേട്ടോ, സുലു പോയല്ലോ. അപ്പൊ ഇപ്പം നമ്മള് വീണ്ടും 5 പേരായി ഇതാ ഇപ്പം കഴിക്കാനായിട്ട് പോവാണ്. എപ്പോഴും നമ്മള് വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാനായിട്ട് തന്നെ ശ്രമിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. ശരിക്കും അത് നല്ല ഒരു പ്രവണതയാണ്. പിന്നെ വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഇപ്പം 4 കപ്പ് ബസ്മതി റൈസ് കുതിർക്കാനായിട്ട് വെക്കാണ്. നമ്മളിത് കഴുകി വെള്ളം ഒഴിച്ച് 20 മിനിറ്റ് കുതിർത്ത് വെക്കും കേട്ടോ. അപ്പൊ ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ കുറച്ച് ബീൻസ് ആണ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള ഇത്രയും എടുക്കും. ഇപ്പൊ ഒരു കുറച്ചധികം വെള്ളം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് 1 ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കും. അപ്പൊ നല്ല തിള വരാറാവുമ്പോഴേക്കും നമ്മൾ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബസ്മതി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ മുഴുവനായിട്ട് ഇത് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്, ഇത് നമ്മൾ ഊറ്റി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 3/4 ഭാഗം മാത്രം വെന്താൽ മതി. ഇതിപ്പോ ദാ ഇപ്പൊ അരി ഇതാ 3/4 ഭാഗം വെന്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാല് നമുക്ക് ഇത് റൈസ് ഉണ്ടാക്കുമ്പോഴേക്ക് അത്ര ശരിയാവത്തില്ല. അപ്പൊ ഈ 3/4 ഭാഗം വെന്ത അരിയെ ഊറ്റിയിട്ട് ദാ ഇതുപോലെ പരന്ന പ്ലേറ്റിലേക്ക് ഞാനൊന്ന് മാറ്റാണ്. അപ്പൊ എല്ലായിടത്തും ആ ചൂട് പെട്ടെന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഒരേ ലെവലിൽ നമുക്ക് ചോറ് റെഡിയായി വരികയും ചെയ്യും. ഇപ്പൊ ഞാൻ എന്താ ഇവിടെ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വിസ്ക് ചെയ്തെടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടാനുള്ള കാര്യം എന്തെന്ന് വെച്ചാല് നല്ലൊരു കളർ കിട്ടാനാണ്. അപ്പൊ ഒലിവ് ഓയിലാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. വലിയൊരു കടായി എടുത്തിട്ട് 2 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇട്ടുകൊടുത്തിട്ട് 1 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ഞാൻ ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കത്തുള്ളൂ. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ തീരെ പൊടിയായി പോകും മുട്ട സ്ക്രാമ്പിൾ ആവുമ്പോൾ. അപ്പൊ കുറച്ച് വലിയ പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതുപോലെ എടുക്കുന്നത്. ഇതുപോലെയാണ് ഞാനിപ്പോൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ റെഡിയായ മുട്ടയും ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റാണ്. ഇനി ഇതേ പാനിൽ തന്നെയാണ് നമ്മൾ ഈ വെജിറ്റബിൾസും തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഇടും. എന്നാലാണ് ടേസ്റ്റ്.
Capsicum, carrot, thread it under. Adi namuk, the lake Savala it would come. Savala it on the variety could get on. Apaidan Yanipum, Elpatilla Tayakano Ridilana, radiacate another. High flame lochitana varatana. Initiation Namalta, e beans on the beans in a corche, wave all the one done a beans adi on the chair to another. Pinay the corchadium quantity and goody on the land. That is the vole on the elaki could come. ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് ഇളക്കി അത് വേവിക്കാൻ വെക്കുന്ന ആ ഒരു നേരം കൊണ്ട് ഞാൻ കുറച്ച് ക്രാബ് ഉണ്ടായിരുന്നു അതൊന്ന് വൃത്തിയാക്കി എടുത്തത് ദാ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാനാണ് അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ക്രാബ് റോസ്റ്റ് ആണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി പാകത്തിനുള്ള ഉപ്പ് ഇത്രയും കൂടി ഇട്ടിട്ട് ഞാൻ ദാ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനാണ് അല്ലാതെ നമ്മൾ ഇതിലേക്ക് സവാളയെ ഒന്നും ചേർക്കത്തില്ല എളുപ്പം റെഡിയാക്കി എടുക്കാം എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഏകദേശം ആ ക്രാബ് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ കണ്ടില്ലേ വെള്ളം ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിത് പ്രഷർ കുക്കർ മൂടിയിട്ട് ഞാനൊരു രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ അപ്പൊ ദാ ഈ സമയം കൊണ്ട് നമ്മളുടെ ബീൻസ് റെഡി ആയിട്ടുണ്ട് അപ്പൊ നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റും നമ്മളുടെ ക്യാപ്സിക്കവും കൂടി ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഇനി നിങ്ങൾക്ക് നമ്മുടെ മറ്റേ ക്യാബേജ് ഉണ്ടല്ലോ അത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പൊ ഞാൻ ഇന്നിപ്പോ അത് ചേർക്കുന്നില്ല എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അതായത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം അപ്പൊ ഈ ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ പെട്ടെന്ന് വാടി കിട്ടുന്ന ഒരു വെജിറ്റബിൾ ആണ് വെള്ളമൊന്നും ചേർത്തേക്കരുത് കേട്ടോ അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം ഇനി നമ്മൾ ഈ തണുത്തിരിക്കുന്ന ചോറുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അപ്പൊ ഇതാ അടി ചേർത്ത് ഇളക്കിയെടുക്കണം എന്നെങ്കിൽ മാത്രമേ ആ വെജിറ്റബിൾസ് ഒക്കെ എല്ലായിടത്തും വരത്തുള്ളൂ ഈക്വലായിട്ട് വരണമെങ്കിൽ നമ്മൾ അടി ചേർത്തൊന്ന് ഇളക്കിയ ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ഉണ്ടല്ലോ സോയാ സോസും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കും ഇതൊക്കെ ഇടുമ്പോഴാണ് ഫ്രൈഡ് റൈസിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത് ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് ഒന്നര ടീസ്പൂണോളം പഞ്ചസാരയാണ് കേട്ടാ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അപ്പൊ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും അപ്പൊ ഈ മിക്സിങ്ങിലാണ് ഇതിന്റെ ആ ഒരു പരുവ് ഇരിക്കുന്നത് കേട്ടോ എല്ലാം ചേർത്ത് ഇളക്കിയെടുക്കണം ഇനി നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം അപ്പൊ ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട ദാ ഇതിന് മീതെ ഇതുപോലെ ഇട്ട് കൊടുക്കാനാണ് അപ്പൊ എന്റെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ സീസൺ അല്ല കേട്ടോ അത് കാരണം നമുക്ക് മാർക്കറ്റിലും അത് കിട്ടുന്നില്ല അപ്പൊ അത് ഇട്ട് അതിന് പകരം ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാണ് അപ്പൊ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പൊ ട്രൈ ചെയ്യാത്തവര് ട്രൈ ചെയ്ത് നോക്കണം നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അപ്പൊ ഇനി ഒന്ന് രണ്ട് ഐറ്റം കൂടി എനിക്ക് ഉണ്ടാക്കാനുണ്ട് അപ്പൊ ഞാൻ ആദ്യം ഫ്രൈഡ് റൈസ് റെഡിയാക്കി ഒന്ന് മാറ്റി വെക്കാണ് അപ്പൊ ഫ്രൈഡ് റൈസിന് എന്തുകൊണ്ടും നല്ലത് മഞ്ചൂരിയൻ ആണല്ലോ അപ്പൊ ഞാൻ ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് പക്ഷെ ഈ വലിപ്പം ഒന്നും കണ്ട് നമ്മൾ അത് ചെയ്യിക്കണ്ട കേട്ടോ ഇവിടെ നമ്മൾ കോളിഫ്ലവർ കണ്ടിട്ടില്ലേ നമ്മളിത് ക്ലീൻ ചെയ്ത് എടുത്തു വരുമ്പോൾ വളരെ കുറച്ചേ കാണത്തുള്ളൂ അപ്പൊ ഇതാ ഇനി ഈ ഓരോ ഫ്ലവറും നമ്മൾ ഇളക്കി എടുക്കുമ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ അതാ ഇത്രയേ ഉള്ളൂ കണ്ടോ അപ്പൊ ഇത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആ തിളച്ച വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ ഇട്ടുകൊടുത്തിട്ട് അതാ ഒരു തിള വന്ന് അതൊന്നും വേവല്ല ഫ്ലവർ അല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും അതിനുശേഷം നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുത്ത് മാറ്റണം അപ്പൊ ഞാൻ ഇനി നമ്മള് ഇതിലാണ് മസാല റെഡിയാക്കുന്നത് അപ്പൊ ഇതിനിടെ ഞാൻ പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്തപ്പോൾ നമ്മളുടെ ക്രാബൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഇനി അതിനെ റോസ്റ്റ് ആക്കണമല്ലോ അപ്പൊ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചാറോട് കൂടിയിട്ട് തന്നെ ഈ ക്രാബ് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാണ് ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിനെ നമ്മൾ വരട്ടി വരട്ടിയാണ് ഡ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ അപ്പൊ ദാ കണ്ടോ നല്ല ഡ്രൈ ആക്കി എടുക്കും അതിന്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അടിപൊളിയാണ് നല്ല ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആണ് എളുപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതുമാണ് അപ്പൊ നിങ്ങൾ ഇതും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ക്രാബ് കിട്ടുമ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള ഫീഡ്ബാക്ക് തരണം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണിത് അപ്പൊ ഞാൻ ദാ ഇതിനെ ഇങ്ങനെ ഇതുപോലെ വരട്ടിയെടുക്കാണ് ഇതുപോലെ ഇരിക്കും കേട്ടോ അപ്പൊ ഞാന് ഈ വേവിച്ച കോളിഫ്ലവറിലേക്ക് കുറച്ച് കോൺഫ്ലോറും കുറച്ച് മൈദാമാവും ഉപ്പും കുരുമുളകും കൂടി മിക്സ് ചെയ്തതാണ് എന്നിട്ട് വെച്ചിരുന്നൊന്നുമില്ല അത് ദാ ഇപ്പം ഒന്ന് മിക്സ് ചെയ്തിട്ട് ദാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം അപ്പം അതെടുത്തതിന്റെ ക്ലിപ്പ് ശരിക്കും പറഞ്ഞാൽ എന്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി അപ്പം അത്രേ ഉള്ളൂ സംഭവം
Apada, Namala, either ready, or side pet on the ready akitam upon the march with woolly and a lakita, the Urubadanga, golden color varen, the manga fraya went avishun, already vendrikina flower on. Apada, the woolly and the venduveram break, Namaka, either enail in the matter. Up a baki rikina, the Namaka vanagli, the woolly then fry jay the decana. If the paint your batch I tene, fry jay the decana and died in the law, other fry jay the martyr than Yana enne, Tanakan and Munbu. Papa on the goodish can. Pinginakan and enter some own men make a labic in the theatre. A palette ended the joy can be the end up in the jayim nake, but she pitied also take a yanni and no bioic at the letter. Namu bioic and none and a thirkum. Upanyan the Amalda beetroot underla. Are the cherry a beetroot on the great either the corchivella which on the vague ched can, eh? Or a pan lake and amal cauliflower veicha enna, or a tablespoon or two, runta velatuli chada chada, the volley turkum. Initiation Namaka or a savala the volley arinadum. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ മഞ്ചൂരിയനല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന മഞ്ചൂരിയനാണേ. എന്നിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. കട്ടയില്ലാതെ ഇളക്കി മാറ്റി വെക്കണം. എന്നിട്ട് ഞാൻ ദാ ഒരു ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സോയാ സോസിന്റെയും വിനാഗിരിയുടെയും അളവ് നിങ്ങൾക്ക് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ ടൊമാറ്റോ സോസാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. എല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മഞ്ചൂരിയനാണ് കേട്ടോ. ഇതുപോലെ എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തെടുത്ത ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. എന്നിട്ട് ഈ സമയം നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ കോൺഫ്ലവറിന്റെ അളവ് കൂടരുത്. കൂടിക്കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയി പോകും കേട്ടോ. ഇങ്ങനെ കട്ട പോലെ ഇരിക്കും. അപ്പോൾ ആ കണക്കിന് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഞാൻ ചൂടോടുകൂടി തന്നെ ഇതാ ഒരു ബൗളിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഫ്രൈഡ് റൈസിന് പറ്റിയ ഒരു സംഭവമാണ് കോളിഫ്ലവർ മഞ്ചൂരിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഒരു റൈത്തയും കൂടി വേണ്ടേ. അപ്പം ഞാൻ കുറച്ചധികം തൈര് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്കിനി ഇതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉടച്ച ശേഷം ഞാൻ തക്കാളി സവാള പച്ചമുളക് ഇത്രയാണ് ഓരോന്ന് വിധമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ തൈരും ഈ തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചാറോടുകൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കണം. തണുത്ത ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു റൈത്ത തന്നെ ആയിരിക്കും. കൊച്ചു കുട്ടികൾക്കൊക്കെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഈ റൈത്ത കൂടെ ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലോടി ഞാൻ ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ മോൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കി തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ പ്യുവർലി ഇത് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കിയ റെസിപ്പീസാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഞാൻ ഈ ചെയ്തതിൽ ഇഷ്ടപ്പെട്ടതെന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഒന്നും മറന്നു വരുതേ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.